നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴാണ് ഒരു സുഹൃത്ത് കുറച്ച് വീഡിയോകൾ അയച്ചു തന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം കോവിഡ് പ്രോട്ടോക്കോളുകൾ പാലിച്ചുകൊണ്ട് നമ്മുടെ കൊട്ടിക്കലാശം, അതായത് അവസാനത്തെ കൊട്ടിക്കലാശമുണ്ടല്ലോ, ഈ പരസ്യ പ്രചരണം തീരുന്നതിന് മുന്നോടിയായുള്ള കൊട്ടിക്കലാശം, അത് കർശനമായി നിരോധിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രത്യേക ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന എല്ലാ മേഖലകളിലും അത് ബാധകമാണ്. പക്ഷേ ഇവിടെ ചില ആളുകളുണ്ട്, വേറെ ആരുമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റ് ഇടതുപക്ഷത്തിൻ്റെ ചില ആളുകൾ. അവർക്ക് കൊട്ടിക്കലാശം വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല എന്ന് തോന്നുന്നു. എന്നാലും കൊട്ടിക്കലാശം ഏതാണ്ട് ഒരു കൊട്ടിക്കലാശം തന്നെയാണ് എന്ന് ദാ ഈ വീഡിയോകൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. തിരുവനന്തപുരം നഗരത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രദേശങ്ങളിൽ നിന്ന് നമ്മുടെ ഒരു സുഹൃത്ത് പകർത്തിയ ദൃശ്യങ്ങളാണ് ഇവ. ഇവ കണ്ടിട്ട് ഇത് കൊട്ടിക്കലാശമാണോ അല്ലയോ എന്ന് പ്രേക്ഷകർ തീരുമാനിക്കുക. അകത്തെ കാർന്നവന്മാർക്ക് അടുപ്പിലുമാകാം എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? ഇതങ്ങനെയാണോ? ഏതാണ്ട് അങ്ങനെ തന്നെയാണ് എന്നാണ് തോന്നുന്നത്. ഇവർക്കൊക്കെ എന്തും കാണിക്കാം, എന്തും ചെയ്യാം, എങ്ങനെയും പ്രവർത്തിക്കാം, ആരുണ്ട് ചോദിക്കാൻ എന്ന ഒരു ഭാവമാണ് ഓരോരുത്തരുടെയും മുഖത്ത് കാണുന്നത്. എന്തായാലും കൊട്ടിക്കലാശത്തിന് മറ്റ് പാർട്ടികളോ മറ്റ് മുന്നണികളോ ഒന്നും മുതിർന്നില്ല എന്നുള്ളത് ആശ്വാസകരം. നമ്മുടെ സുരക്ഷയ്ക്കും നമ്മുടെ ആവശ്യങ്ങൾക്കും അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിനും വേണ്ടിയാണ് ഇത്തരം നിയമങ്ങളും നിബന്ധനകളും വയ്ക്കുന്നത്. പക്ഷേ സഖാക്കൾക്ക് ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.